നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 12 സെൻറ്റിമീറ്റർ ഒരു റൗണ്ട് ഒരു പ്ലൈവുഡ് വരച്ചിടുകയാണ്. ഇത് നമ്മുടെ മോൾഡാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ 3 സെൻറ്റിമീറ്റർ ഒരു ക്രോസും വരച്ചിടുകയാണ് ചെയ്യുന്നത്. അതായത് ഈ 3 സെൻറ്റിമീറ്റർ ക്രോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏടാകൂടത്തിൻ്റെ എല്ലാ പീസിനും കനം വരുന്നത് 3 സെൻറ്റിമീറ്റർ ആയിരിക്കും. 3 സെൻറ്റിമീറ്റർ ബൈ 3 സെൻറ്റിമീറ്റർ ആയിരിക്കും ഈ പീസുകളെല്ലാം വരുന്നത്. അതുപോലെ ലെങ്ത് വരുന്നത് 12 സെൻറ്റിമീറ്റർ. അത് ഈ റൗണ്ടിൻ്റെ എത്ര റൗണ്ടാണ് നമ്മൾ എടുക്കുന്നത് ആ റൗണ്ടിൻ്റെ ലെങ്ത് തന്നെയായിരിക്കും എല്ലാ പീസിനും വരുന്നത്. അതായത് നമ്മൾ പീസ് വരുന്നത് 12 സെൻറ്റിമീറ്റർ ബൈ 3 സെൻറ്റിമീറ്റർ സ്ക്വയറും 12 സെൻറ്റിമീറ്റർ ലെങ്തുമായിരിക്കും നമ്മൾ എടുക്കുന്ന ഓരോ പീസിനും വരുന്നത്. എന്നിട്ട് ഈ ക്രോസ് നമ്മൾ 3 സെൻറ്റിമീറ്റർ കനമുള്ള 12 സെൻറ്റിമീറ്റർ നീളവും വീതിയുള്ള പീസിലോട്ട് നമ്മളിത് വരയ്ക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ക്രോസ് പീസ് നമ്മൾ ഒരു 1.5 സെൻറ്റിമീറ്റർ തിക്നെസ്, അതായത് 3 സെൻറ്റിമീറ്റർ പകുതി കനം നമ്മൾ താഴോട്ട് ഇറക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്രോസ് അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളൊരു ഫുള്ള് 1.5 സെൻറ്റിമീറ്റർ താഴ്ചയിൽ ഫുൾ ലെങ്തിൽ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് ബാക്കി പരിപാടി വരുന്നത്. നമുക്ക് ടോട്ടൽ 12 പീസാണ് വേണ്ടത്. അതിൽ ആദ്യത്തെ 2 പീസ് നിങ്ങൾ കണ്ടു. ഇനി ഈ അടുത്ത 2 പീസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ വശത്ത് 3 സെൻറ്റിമീറ്റർ വീതിയിൽ 1.5 സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ്, 2 പീസ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത 2 പീസായിട്ട് നമുക്ക് പരിചയപ്പെടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത 2 പീസ് എങ്ങനെയാണ്? ഈ പീസിൻ്റെ 2 സൈഡിൽ നിന്ന് നമ്മൾ 1.5 സെൻറ്റിമീറ്റർ താഴ്ചയിൽ 3 സെൻറ്റിമീറ്റർ വീതിയിൽ 1.5 സെൻറ്റിമീറ്റർ താഴ്ചയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണാം നിങ്ങൾക്ക് 1.5 സെൻറ്റിമീറ്റർ ഒരു സ്ക്വയർ നമുക്ക് താഴെ കിട്ടും. ഇത് ഈ പീസ് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു സി മോഡൽ 2 പീസും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ടോട്ടൽ 4 2 6 6 2 8 പീസായി. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പീസ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇത് 2 സൈഡ് 1.5 സെൻറ്റിമീറ്റർ വെച്ചിട്ട് 3 സെൻറ്റിമീറ്റർ വെച്ച് 1.5 സെൻറ്റിമീറ്റർ താഴ്ചയോടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ആ പീസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതും 2 പീസ് വേണം. ഈ ഒരു പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 സെൻറ്റിമീറ്റർ മുകളിൽ താഴോട്ട് വെച്ചിട്ട് 1.5 സെൻറ്റിമീറ്റർ വീതിയിലും 1.5 സെൻറ്റിമീറ്റർ താഴ്ചയിലും ഇങ്ങനെ ഒരു കട്ട് ചെയ്തെടുക്കുകയാണ് ഈ പീസ് ചെയ്യുന്നത്. ഇനി ഒരു പീസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സെൻറ്റിമീറ്റർ മുകളിൽ 3 സെൻറ്റിമീറ്റർ കനവും താഴെ 1.5 സെൻറ്റിമീറ്റർ കനവും ഇട്ട് കൊടുത്തിട്ട് താഴ്ച 1.5 സെൻറ്റിമീറ്റർ കനവും ഇട്ട് ഇതുപോലൊരു പീസും കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ പീസുകളുടെ എല്ലാം കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജെല്ലാം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം. ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതായിരിക്കും ഈസി ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ റൗണ്ട് വരച്ചിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് സെറ്റ് ചെയ്യുക, ഒരുമിച്ച് റൗണ്ട് എടുക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ കൊണ്ടുപോയിട്ട് പെയിൻ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പീസും നമ്മൾ റൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻ്റ് അടിക്കാം. ഞാൻ വെറുതെ സീലർ മാത്രമേ അടിച്ചെടുത്തിട്ടുള്ളൂ. നമ്മുടെ പെയിൻറ്റിങ് പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഈ സി പോലത്തെ പീസ് എടുത്ത് ഇവിടെ വെക്കുന്നു. അതിനുശേഷം ഈ ഒരു പീസ് എടുത്ത് ഇവിടെയും വെക്കുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നേരെ ജോയിൻറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നേരെ ഇങ്ങോട്ട് തിരിക്കുക. അതിനുശേഷം ഈ ഒരു പീസ് എടുത്തേച്ച് നേരത്തെ ഇതുപോലെ താഴോട്ട് പ്രസ് ഇറക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസ് എടുത്തേച്ച് ഇതുണ്ടോ ഇതുപോലത്തെ കട്ട് ചെയ്തേക്കുന്ന പീസ് എടുത്ത് നേരെ ഇങ്ങനെ വെച്ചിരിക്കുക താഴോട്ട്. അതിനുശേഷം നമ്മൾ നേരെ തലതിരിക്കുന്നു. നേരെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ ഒരു പീസ്, അതായത് നമ്മൾ താഴെ വെച്ചിരിക്കുന്ന അതേ സെയിം പീസ് തന്നെയാണ് ഇതും. ഈ ഒരു പീസ് ഇതുപോലെ നേരെ താഴോട്ട് പ്രസ് ചെയ്തിറക്കുക. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് പകുതിയും ഒരു സൈഡ് ഫുള്ള് കനം എടുത്തേക്കുന്ന ഈ പീസ് എടുത്ത് നേരെ താഴോട്ട് പ്രസ് ചെയ്യുക. അടുത്ത ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്തിടുക. അതിനുശേഷം ഇത് കറക്റ്റ് ഒരു കനം എടുത്ത് കളഞ്ഞേക്കുന്ന ഈ ഒരു പീസ് എടുത്ത് വെച്ച് നേരെ ഇങ്ങോട്ട് വെക്കുക. അതിനുശേഷം ഈ വെളിയിലെ പീസ് 2 വെളിയിലോട്ട് തള്ളിക്കുന്ന പീസ് അകത്തോട്ട് തള്ളിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസ്, അതായത് സെൻറ്ററിൽ നമ്മൾ ഒരു കനം മാത്രം എടുക്കുന്ന പീസ് എടുത്ത് വെച്ച് നേരെ താഴോട്ട് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ പുറത്തോട്ട് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ 2 പീസ് എടുത്ത് വെച്ച് ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. അതിനുശേഷം നേരെ സെൻറ്ററിൽ കൊണ്ട് താഴോട്ട് പ്രസ് ചെയ്ത് ഇറക്കുക. ഇതാണ് ഡ്രം പസിൽസ് എന്ന് പറയുന്നത്. ഇത് ഒരു മണ്ണവീപ്പ പോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൈപ്പ് പോലെയൊക്കെയാണ് ഇത് പസിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുമ്പിൽ എത്തായിരിക്കും. അതുവരെ ബൈ ബൈ.